ജൂലൈ 1 മുതൽ ചരക്ക് സേവന നികുതി നടപ്പിലാക്കുന്നതിനെ സ്വാഗതം ചെയ്ത് കേരളം കൈത്തറി ബീഡി എന്നിവയെ നികുതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും കശുവണ്ടിയുടെ നികുതി കുറയ്ക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടു. സ്വർണം ഉൾപ്പെടെയുള്ള 6 ഉൽപ്പന്നങ്ങളുടെ നികുതി നിർണ്ണയിക്കുന്നതിന് GST കൗൺസിൽ യോഗം ദില്ലിയിൽ പുരോഗമിക്കുകയാണ്. തയ്യാറെടുപ്പ് പൂർത്തിയായിട്ടില്ലാത്തതിനാൽ ചരക്ക് സേവന നികുതി ജൂലൈ 1 മുതൽ നടപ്പാക്കാനാകില്ലെന്ന് പശ്ചിമബംഗാൾ ധനമന്ത്രി അമിത് മിത്ര നിലപാടെടുത്ത സാഹചര്യത്തിലാണ് ധനമന്ത്രി തോമസ് ഐസക് സംസ്ഥാനത്തിന്റെ നിലപാട് അറിയിച്ചത്. ജൂലൈ 1 മുതൽ GST നടപ്പാക്കുന്നതിനെ എതിർക്കില്ലെന്ന് ധനമന്ത്രി പറഞ്ഞു. ലോട്ടറിക്ക് 28% സ്വർണത്തിന് 5% നികുതി ചുമത്തണം. 60 ലക്ഷത്തിൽ താഴെ വാർഷിക വിറ്റുവരവുള്ള ശീതീകരിക്കാത്ത റെസ്റ്റോറന്റുകൾക്കുള്ള നികുതി നിലവിലെ 5% നിന്ന് കുറയ്ക്കണമെന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടു. 250 രൂപയിൽ താഴെയുള്ള സിനിമാ ടിക്കറ്റിന് നികുതിയില്ല. ചരക്ക് സേവന നികുതി നടപ്പിലാക്കുമ്പോൾ 25% വിനോദ നികുതി ഒഴിവാകുന്നതിനാൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകും. സിനിമാ നിർമ്മാണ മേഖലയിലെ വിവിധ ഘട്ടങ്ങളിൽ നികുതി ഈടാക്കുന്നതിലെ അവ്യക്തത പരിഹരിക്കും. ഫിലിം മേടിക്കുമ്പോൾ പോലും കൊടുക്കുന്ന നികുതിയിലെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ഉണ്ട്. അപ്പോൾ വിതരണക്കാർക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കിട്ടുമോ, തിയേറ്റർ ഉടമയ്ക്ക് കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് അവ്യക്തതകളുണ്ട്. അത് ചർച്ച ചെയ്യും. സ്വർണം, ബീഡി, ചെരുപ്പ്, ബിസ്ക്കറ്റ്, പാക്ക് ചെയ്ത ഭക്ഷണം, തുണിത്തരങ്ങൾ, ബയോഡീസൽ, കാർഷിക യന്ത്രങ്ങൾ എന്നിവയുടെ നികുതി നിരക്കുകൾ GST കൗൺസിൽ യോഗം തീരുമാനിക്കും. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി.